പ്ലസ് ടുവിലെ 11ാമത്തെ ചാപ്റ്ററിലേക്കാണ് നമ്മൾ പോകുന്നത്. ചാപ്റ്റർ നമ്പർ 11. ചാപ്റ്ററിൻ്റെ പേര് ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ. നമ്മൾ 10ാമത്തെ ചാപ്റ്റർ വേവ് ഒപ്റ്റിക്സിൽ ലൈറ്റുമായി ബന്ധപ്പെട്ട വേവ് നേച്ചർ, വേവ് തിയറിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അതുമായിട്ട് വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അതിൽ നിന്നും ചില വൈരുദ്ധ്യങ്ങളൊക്കെ കാണിക്കുന്ന ലൈറ്റിൻ്റെ സ്വഭാവങ്ങളെപ്പറ്റി, അല്ലെങ്കിൽ ലൈറ്റിന് ഡ്യുവൽ നേച്ചർ ഉണ്ട് എന്ന് പറയുന്ന ചില കാര്യങ്ങളെപ്പറ്റി, ചില എക്സ്പെരിമെൻറ്റുകളെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ്. വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒരു ചാപ്റ്ററാണ്. നമുക്കതിൻ്റെ എന്താണ് ചാപ്റ്ററിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ പറയാവുന്ന കാര്യം, വേവ് നേച്ചർ. ലൈറ്റിന് വേവ് നേച്ചർ ഉണ്ട്. നമ്മൾ ഓൾറെഡി നമുക്ക് മനസ്സിലായി മാക്സ്വെല്ലിൻ്റെ ഇക്വേഷൻ ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിസം, അല്ലേ? മാക്സ്വെൽസ് ഇക്വേഷൻസ് ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിസം ആൻഡ് ഓൾസോ ത്രൂ ഹേർട്സ് എക്സ്പെരിമെൻറ്റ്സ് ഫോർ ദ ജനറേഷൻ ആൻഡ് ഡിറ്റക്ഷൻ ഓഫ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്. ഇതിൽ നിന്നൊക്കെ ഈ എക്സ്പെരിമെൻറ്റ്, ഈ സയൻറ്റിസ്റ്റുകളുടെയൊക്കെ എക്സ്പെരിമെൻറ്റുകളിലൂടെ നമുക്ക് മനസ്സിലായി ലൈറ്റിന് എന്തുണ്ടെന്ന്. ലൈറ്റിന് ഒരു വേവ് നേച്ചർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി, അല്ലേ? ഒരു വേവ് സ്വഭാവം ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ലൈറ്റിന് ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ, നമുക്കത് മനസ്സിലായി. ലൈറ്റിന് ഒരു സ്വഭാവം ഉണ്ട്, അത് മനസ്സിലായി, വേവ് നേച്ചർ. മാക്സ്വെല്ലിൻ്റെ ഇക്വേഷൻസിലൂടെയും ഹേർട്സ് എക്സ്പെരിമെൻറ്റ്സിലൂടെയുമാണ് നമുക്കത് മനസ്സിലായത്. അതുപോലെ തന്നെ അടുത്ത ഒരു കാര്യം, ഈ പറയുന്ന ലൈറ്റിന് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കൂടുതലും നമുക്ക് ഇവിടെ നിന്നാണ്, ഈ ചാപ്റ്ററിലാണ് പറയുന്നത്. അത് സയൻറ്റിഫിക് വേൾഡിന് മനസ്സിലായത്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മനസ്സിലായത് നമ്മുടെ ശാസ്ത്ര ലോകത്തിന് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എക്സ്പെരിമെൻറ്റ്സ് ഓഫ് ഹേർട്സ്. പിന്നീട് ഹേർട്സിൻ്റെ ഫോട്ടോ ഇലക്ട്രിക് എക്സ്പെരിമെൻറ്റ്സിലൂടെ, അതുപോലെ തന്നെ കോംപ്ടൺ എഫക്റ്റ് ബൈ കോംപ്ടൺ. ദീസ് സയൻറ്റിസ്റ്റ്, കോംപ്ടൺ, ഹേർട്സ്, അവരുടെ സർട്ടൻ എക്സ്പെരിമെൻറ്റ്സിലൂടെ എന്ത് പ്രൂവ് ചെയ്യപ്പെട്ടു? ലൈറ്റിന് രണ്ടാമതൊരു തരത്തിലുള്ള എഫക്റ്റ് കൂടിയുണ്ട്, അതിൻ്റെ ഒരു നേച്ചർ കൂടിയുണ്ട്. ദാറ്റ് നേച്ചർ ഈസ് പാർട്ടിക്കിൾ നേച്ചർ. സോ നമുക്ക് മനസ്സിലായി ലൈറ്റിന് വേവ് നേച്ചറും ഉണ്ട്, പാർട്ടിക്കിൾ നേച്ചറും ഉണ്ട്. സോ വി ക്യാൻ കൺക്ലൂഡ് ദാറ്റ് നമുക്ക് എന്ത് അനുമാനിക്കാം? ലൈറ്റ് ഹാവിങ് ഡ്യുവൽ നേച്ചർ. ഡ്യുവൽ നേച്ചർ. ലൈറ്റിന് രണ്ട് നേച്ചർ ഉണ്ട്. ഏതൊക്കെ രണ്ട് നേച്ചർ ഉള്ളത്? ഒന്ന് പാർട്ടിക്കിൾ നേച്ചറും രണ്ട് വേവ് നേച്ചറും. സോ ആ കാര്യത്തെ പറ്റി, വേവ് നേച്ചറിനെ പറ്റി നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. സോ പാർട്ടിക്കിൾ നേച്ചറിനെ പറ്റി, അതെങ്ങനെയാണ്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പറയാനുള്ളത്.